കാക്കയും അരയന്നവും. പണ്ട് പണ്ട് ഒരിടത്ത് കരിക്കട്ട പോലെ കറുമ്പനായ ഒരു കാക്ക ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. കാക്കയ്ക്ക് തന്റെ കൂടിനടുത്തുള്ള തടാകത്തിൽ താമസിക്കുന്ന അരയന്നത്തോട് വലിയ അസൂയയായിരുന്നു. കാരണം എന്തെന്നോ, അരയന്നത്തിന് പാല് പോലെ തൂവെള്ള നിറവും തൂവലുകൾ കണ്ടാൽ മഞ്ഞിൽ പൊതിഞ്ഞ പോലെ മനോഹരവുമായിരുന്നു. ഒരു ദിവസം കാക്ക അരയന്നത്തെ പോലെ തൂവെള്ള നിറം കിട്ടാൻ ഒരു സൂത്രം കണ്ടെത്തി. അരയന്നത്തെ പോലെ തടാകത്തിൽ താമസിച്ചാൽ തനിക്കും വെളുത്ത് സുന്ദരനാകാമെന്ന് ആ മണ്ടൻ കാക്ക വിശ്വസിച്ചു. അന്ന് തന്നെ കാക്ക കൂടുപേക്ഷിച്ച് തടാകത്തിൽ ചെന്ന് ദിവസം മുഴുവൻ കുളിക്കുകയും അരയന്നത്തെ പോലെ തടാകത്തിലെ ചെടികളെ ആഹാരമാക്കുവാനും തുടങ്ങി. എത്ര കുളിച്ചിട്ടും കാക്കയുടെ കറുത്ത നിറം മാറിയില്ല. മാത്രമല്ല, തടാകത്തിലെ ചെടികളെ മാത്രം ആഹാരമാക്കിയത് കൊണ്ട് ദിവസങ്ങൾ കഴിയും തോറും കാക്ക ക്ഷീണിച്ച് അവശനായി തീർന്നു. അങ്ങനെ ഒരു ദിവസം കാക്ക ചത്തുപോയി. കുട്ടികളെ, കാക്ക കുളിച്ചാൽ കൊക്കാകില്ല, സ്വഭാവം മാറ്റിയാൽ പ്രകൃതം മാറില്ല. കാക്കയും അരയന്നവും. പണ്ട് പണ്ട് ഒരിടത്ത് കരിക്കട്ട പോലെ കറുമ്പനായ ഒരു കാക്ക ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. കാക്കയ്ക്ക് തന്റെ കൂടിനടുത്തുള്ള തടാകത്തിൽ താമസിക്കുന്ന അരയന്നത്തോട് വലിയ അസൂയയായിരുന്നു. കാരണം എന്തെന്നോ, അരയന്നത്തിന് പാല് പോലെ തൂവെള്ള നിറവും തൂവലുകൾ കണ്ടാൽ മഞ്ഞിൽ പൊതിഞ്ഞ പോലെ മനോഹരവുമായിരുന്നു. ഒരു ദിവസം കാക്ക അരയന്നത്തെ പോലെ തൂവെള്ള നിറം കിട്ടാൻ ഒരു സൂത്രം കണ്ടെത്തി. അരയന്നത്തെ പോലെ തടാകത്തിൽ താമസിച്ചാൽ തനിക്കും വെളുത്ത് സുന്ദരനാകാമെന്ന് ആ മണ്ടൻ കാക്ക വിശ്വസിച്ചു. അന്ന് തന്നെ കാക്ക കൂടുപേക്ഷിച്ച് തടാകത്തിൽ ചെന്ന് ദിവസം മുഴുവൻ കുളിക്കുകയും അരയന്നത്തെ പോലെ തടാകത്തിലെ ചെടികളെ ആഹാരമാക്കുവാനും തുടങ്ങി. എത്ര കുളിച്ചിട്ടും കാക്കയുടെ കറുത്ത നിറം മാറിയില്ല. മാത്രമല്ല, തടാകത്തിലെ ചെടികളെ മാത്രം ആഹാരമാക്കിയത് കൊണ്ട് ദിവസങ്ങൾ കഴിയും തോറും കാക്ക ക്ഷീണിച്ച് അവശനായി തീർന്നു. അങ്ങനെ ഒരു ദിവസം കാക്ക ചത്തുപോയി. കുട്ടികളെ, കാക്ക കുളിച്ചാൽ കൊക്കാകില്ല, സ്വഭാവം മാറ്റിയാൽ പ്രകൃതം മാറില്ല.